ഹലോ, ഇന്നൊരു നാടൻ ചിക്കൻ കറി എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ചിക്കൻ എടുക്കുക. ചിക്കൻ നന്നായിട്ട് വാഷ് ചെയ്യുമ്പോൾ ഒരു 2 ടീസ്പൂൺ വിനേഗർ ഇട്ടിട്ട് നന്നായിട്ട് ക്ലീൻ ആയി കിട്ടും. ക്ലീൻ ചെയ്ത ചിക്കൻ നമ്മൾ ഡ്രെയിൻ ചെയ്യാൻ മാറ്റി വെക്കുക. അങ്ങനെ മസാലക്കായിട്ട് 2 വലിയ ഉള്ളി, ഒരു തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്, ഒരു 7 അല്ലി വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പില എടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ട് സ്ലൈസ് ചെയ്ത് അരിഞ്ഞ് മാറ്റി വെക്കാം. കറിവേപ്പിലേക്ക് വരെ നമുക്ക് വേണ്ടി മല്ലിച്ചപ്പ് യൂസ് ചെയ്യാം. അത് ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ പ്രിഫറൻസ് ആണ്. അങ്ങനെ എല്ലാം അരിഞ്ഞ് മാറ്റിയതിന് ശേഷം നമുക്ക് അടുപ്പിലൊരു പാൻ വെച്ച് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ അത് ചൂടായി കഴിഞ്ഞ ശേഷം അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇടുക. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് നമുക്ക് ഉള്ളി ഇടാം. ഉള്ളി നന്നായിട്ട് വഴണ്ടി കിട്ടണം. അതിനായിട്ട് നമുക്ക് ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് എല്ലാം കൂടി നന്നായിട്ട് വഴച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ മസാലയ്ക്കായിട്ട് 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 2 ടീസ്പൂൺ ചിക്കൻ മസാല, ഇതെല്ലാം കൂടി നല്ലോണം വഴറ്റി കൊടുക്കുക. അതിനോടൊപ്പം തന്നെ തക്കാളി ചേർക്കുക. തക്കാളി നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തിരിക്കുന്ന ചിക്കൻ നന്നായിട്ട് മസാലയായിട്ട് കൂട്ടി യോജിപ്പിക്കുക. ഇനി നമ്മൾ അടച്ച് വെച്ച് 10 മിനിറ്റ് വേവിക്കണം. ശ്രദ്ധിക്കുക, അതിനകത്ത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങിക്കൊള്ളും. അങ്ങനെ 10 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നോക്കുമ്പോൾ വെള്ളമൊക്കെ ഇറങ്ങി ചിക്കൻ നന്നായിട്ട് തിളക്കിയിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ വെന്തു നമ്മൾ ഉറപ്പ് വരുത്തുക. ഇറക്കുന്നതിന് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 3 പച്ചമുളക് നടുവിൽ കീറിയതും പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് 5 മിനിറ്റ് അടച്ച് വേവിക്കുക. ഇത് എക്സ്ട്രാ ടേസ്റ്റ് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. സോ ഈ ട്രാവൽ ആൻഡ് എക്സ്പ്ലോറിൻ്റെ വീഡിയോസ് ആയിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. സോ പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ആൻഡ് സപ്പോർട്ട് മൈ ചാനൽ. ബൈ.